ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നിക്ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മുടെ വീട്ടിലുള്ള ഇങ്ങനത്തെ 2 7-Upന്റെ കുപ്പി വെച്ചിട്ട് നമുക്ക് അങ്ങനെ അടിപൊളിയായിട്ട് ഒരു ബോട്ട് നിർമ്മിച്ചെടുക്കാമെന്നാണ്. അപ്പൊ നിങ്ങളെ ബോട്ട് കണ്ടോ? ഇങ്ങനത്തെ ഒരു ബോട്ട് നമുക്ക് അങ്ങനെ ഈസി ആയിട്ട് നിർമ്മിച്ചെടുക്കാമെന്നാണ്. അപ്പോൾ ഈ ഒരു ബോട്ട് നിർമ്മിക്കാൻ അധിക സാധനങ്ങൾ ആവശ്യമൊന്നുമില്ല. ഈ ഒരു ട്രാൻസ്മീറ്ററും അതേമാതിരി ഇതിന്റെ നെഗറ്റീവ് ചിപ്പും കുറച്ച് മോട്ടറും 2 പ്രൊപ്പല്ലറും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ബോട്ട് നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ബോട്ട് നമ്മുടെ വീട്ടിൽ നിർമ്മിച്ചെടുക്കാൻ നമുക്ക് ഈസിയാണ്. വളരെ ഈസിയാണ് ഈ ഒരു ബോട്ട് നിർമ്മിച്ചെടുക്കാം. അപ്പോൾ ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതേമാതിരി തൊട്ടടുത്ത് വരുന്ന ആ ഒരു ബെല്ലൈക്കൺ നിങ്ങളൊന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ ഒരു ബോട്ട് ഉണ്ടാക്കാൻ വേണ്ടത് 2 ബോട്ടിലാണ്. അപ്പോൾ 7-Upന്റെ 2 ബോട്ടിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, പിന്നെ നമുക്ക് വേണ്ടതാണ് ഒരു റേഡിയോ സിഗ്നൽ. ഇതിപ്പോൾ നമ്മുടെ റിമോട്ട് കാറിൽ ഉപയോഗിക്കുന്ന റേഡിയോ സിഗ്നലാണ്. പിന്നെ നമുക്ക് ആ റേഡിയോ സിഗ്നലിന്റെ ഔട്ട് പിടിച്ചെടുക്കാൻ വേണ്ടി ഞാനൊരു ആന്റിന കമ്പി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് അടുത്തത് വേണ്ടത് ഒരു എൽ ഷേപ്പിൽ വളച്ചു വെച്ച ഒരു മിനി മോട്ടർ സെറ്റ് ചെയ്യാൻ ഒരു ലാമ്പാണ്. ലാമ്പുമാര് സെറ്റ് ചെയ്ത് വെച്ച ഒരു ആംഗിളാണ് നമുക്ക് ആവശ്യം. ഇതിൽ 2 സൈഡിലായിട്ട് ഞാൻ മിനി മോട്ടർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ക്രൂ ഇട്ടിട്ട് തന്നെ 2 മിനി മോട്ടർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടിവശത്ത് മോട്ടർ നേരെ മുറുക്കി തന്നെയാണ് സ്ക്രൂവിലാണ് ഇട്ടിരിക്കുന്നത്. സ്വിച്ചൊക്കെ ഞാൻ അടിയിൽ തന്നെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇത് ഞാൻ തന്നെ നിർമ്മിച്ചതാണ്. ഒരു പ്ലാസ്റ്റിക്കിന്റെ പീസിൽ നമുക്ക് ഉണ്ടാക്കിയെടുത്തണേ. നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിന്റെ പീസ് നിങ്ങളെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഐസ്ക്രീമിന്റെ സ്റ്റിക്കൊക്കെ ഉപയോഗിച്ച് ഇത് ഒട്ടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് പ്ലാസ്റ്റിക്കിന്റെ പീസാക്കി ഉപയോഗിച്ചിരിക്കുന്നത് കാറ്റ് നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു ആംഗിൾ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പ്ലാസ്റ്റിക്കിന്റെ പീസ് എടുത്തിരിക്കുന്നത്. ഒരു സ്വിച്ചും ഞാൻ വെച്ചെടുത്തിട്ട് നമ്മളെ കൺട്രോൾ കാര്യം ചെയ്യാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു ബോട്ടിന്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക്കിന്റെ കഷ്ണം സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ മുകളിലുള്ള ബാറ്ററി ഒക്കെ നേരെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു പ്ലാസ്റ്റിക്കിന്റെ കഷ്ണം വെക്കുന്നത്. അപ്പോൾ നമ്മുടെ കുപ്പിയിൽ 2 ഹോൾ ഇട്ടിട്ടാണ് നമ്മൾ മുറുക്കി കൊടുക്കുന്നത്. അപ്പോൾ 2-3 ഹോൾ ഇട്ടിട്ട് നമ്മളൊന്ന് മുറുക്കി കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മേക്കിങ്ങിലോട്ട് കടക്കാം. നമ്മൾ ആ ബോട്ടിന്റെ മുകളിൽ വെക്കാൻ ഒരു പ്ലാസ്റ്റിക്കിന്റെ പീസ് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാസ്റ്റിക്കിന്റെ പീസിൽ 3 ഹോൾ ഇട്ട് എടുത്തിട്ടുണ്ട്. അതേമാതിരി ആ ഒരു ബോട്ടിൽ നമ്മൾ 3 ഹോൾ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ 3 ഹോള് നമ്മൾ ഇട്ട് വെച്ചത്. അപ്പോൾ അത് വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ബോട്ടിലിന്റെ മുകളിൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ഒരു പ്ലാസ്റ്റിക്കിന്റെ കഷ്ണം നമുക്കൊന്ന് മുറുക്കി കൊടുക്കേണ്ട പണിയുണ്ട്. അപ്പം നമ്മൾ 3 ഹോളാണ് ഇട്ടിരിക്കുന്നത്. ആ 3 ഹോളിലും 3 സ്ക്രൂ നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കേണ്ട പണിയുണ്ട്. അപ്പം നമുക്ക് 3 സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഒരു ബോട്ടിൽ മുറുക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു അടുത്ത ബോട്ടിൽ നമ്മൾ മുറുക്കി കൊടുക്കണം. 3 ഹോൾ ഇട്ട് അതേ ബോട്ടിൽ തന്നെ നമ്മൾ അതേമാതിരി ഒരു ബോട്ടിലും കൂടി നമുക്ക് മുറുക്കി കൊടുക്കേണ്ട പണിയുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എല്ലാ ബോട്ടിലും മുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുറുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നന്നായി ടൈറ്റ് ചെയ്ത് മുറുക്കി വെക്കുക. വെള്ളം അതിലേക്ക് ലീക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി മുറുക്കി വെക്കുക. അപ്പോൾ എല്ലാം നല്ല ടൈറ്റ് ചെയ്തിട്ട് തന്നെ മുറുക്കുക. നമ്മുടെ ബോട്ടിൽ വെള്ളത്തിലേക്ക് വെക്കുമ്പോൾ വെള്ളമൊന്നുള്ളിൽ ലീക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി നേരെ നന്നായി ടൈറ്റ് ചെയ്ത് മുറുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബോട്ടിന്റെ എല്ലാ സ്ക്രൂ നമ്മൾ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് നല്ല മുറുക്കി ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ആ എൽ ഷേപ്പിലുള്ള ആംഗിള് ഈ ഒരു ബോട്ടിലിന്റെ പ്ലാറ്റ്ഫോമിലൊന്ന് മുറുക്കി കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് മിനി മോട്ടർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. വലിയ മിനി മോട്ടർ, ചെറിയ മിനി മോട്ടറൊക്കെ എടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു ആംഗിള് ആ ഒരു പ്ലാറ്റ്ഫോമിൽ 2 ഹോൾ ഇട്ടെടുത്തിട്ട് ആ ഹോളിൽ നമ്മളിതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് സ്ക്രൂ ഇട്ടിട്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക, ഒട്ടും ലൂസില്ലാത്ത രീതിയിൽ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഒരു സ്ക്രൂ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു മറ്റേ ആംഗിളിൻ്റെ ഹോളിലും നമ്മളൊരു സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആ ഒരു സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബോട്ടിന്റെ ബാക്കിലെ എഞ്ചിൻ പ്രവർത്തനം കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആ റേഡിയോ സിഗ്നലിൽ ഗ്ലൂ നന്നായിട്ട് അപ്ലൈ ചെയ്തു പവറിലൊട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഈ ഒരു റേഡിയോ സിഗ്നൽ കണക്ഷൻ കൊടുക്കേണ്ട പരിപാടിയാണ്.
അപ്പം നമുക്ക് മോട്ടറിലേക്ക് കണക്ഷൻ കൊടുക്കണം. അപ്പോൾ ഏതായാലും 4 വയറാണ് ഈ ഒരു സിഗ്നൽ ബോർഡിന് വരുന്ന മോട്ടറിലേക്കുള്ള കണക്ഷൻ. അപ്പോൾ നമ്മൾ ഏതായാലും ഇതിൻ്റെ വയറൊക്കെ സ്കിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മോട്ടറിലേക്ക് കൊടുക്കും. നമുക്ക് പേസ്റ്റ് തന്നെ വെച്ചിലെടുക്കും. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊന്ന് അയൺ വെച്ച് നമ്മൾ സോൾഡർ ചെയ്ത് കൊടുക്കും. നന്നായിട്ട് സോൾഡർ ചെയ്ത് കൊടുക്കും. ഒട്ടും ഇട്ട് പോലെ ചെയ്ത് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സാംസങ്ങിന്റെ ബാറ്ററിയാണ് എടുത്തിരിക്കുന്നത് 3.7 വോൾട്ട്. ആ ഒരു ബാറ്ററി നമുക്ക് ഈ ഒരു ബോട്ടിന്റെ അടിയിലത്തെ ഫാക്ടറിയിൽ സെറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതെൻ്റെ 3.7 വോൾട്ട് ബാറ്ററിയുടെ വോൾട്ടാണിത്. അപ്പോൾ ഈ ഒരു 2 നെഗറ്റീവ് പോസിറ്റീവ് ഈ ഒരു വയറ്, ഇതിലെ പ്ലസ് വയർ നമ്മുടെ റേഡിയോ സിഗ്നലിൻ്റെ പ്ലസിലേക്ക് കണക്ട് ചെയ്യുക. പ്ലസ് വയർ റേഡിയോ സിഗ്നലിൻ്റെ പ്ലസിലേക്ക് കണക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ റേഡിയോ സിഗ്നലിൻ്റെ മൈനസും ഒന്ന് സോൾഡർ ചെയ്ത് പിടിപ്പിച്ച് നമ്മുടെ റേഡിയോ സിഗ്നലിൻ്റെ മൈനസും നമ്മുടെ ബാറ്ററിയുടെ മൈനസും അത് നമ്മുടെ സ്വിച്ചിലേക്കൊന്ന് സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം. അപ്പോൾ ഞാനത് പേസ്റ്റിൽ മുക്കിയിട്ടുണ്ട്. ഇനി അതൊന്ന് സോൾഡർ ചെയ്യണം നമ്മൾ. അപ്പോൾ നമ്മൾ നമ്മുടെ നെഗറ്റീവ് ചിപ്പ്, നമ്മുടെ ചിപ്പിൻ്റെ റേഡിയോ ചിപ്പിൻ്റെ മൈനസ് നമ്മുടെ സ്വിച്ചിലേക്ക് സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേമാതിരി നമ്മുടെ ബാറ്ററിയുടെ മൈനസും നമ്മുടെ സ്വിച്ചിലേക്ക് സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ടിൻ്റെ ഫൈനൽ പരിപാടി കഴിയുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ആൻറ്റിനെ കൂടി ഇവിടെ നന്നായിട്ടൊന്ന് ഗ്ലൂ ചെയ്ത് വെക്കണം. നമ്മൾ നേരത്തെ ഇട്ട ബോർഡിൽ ഫ്രണ്ട്സ്, നമ്മൾ ആൻറ്റിനെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആൻറ്റിനെ ക്ലിയർ ആക്കി നമ്മൾ സെറ്റ് വെച്ചിട്ട് നമ്മുടെ ബോട്ടിൻ്റെ വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഒരു സെൻറ്റിൻ്റെ കുപ്പിയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഏത് കുപ്പിയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിത് ലീഫിന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കോളം. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന മാതിരി നിങ്ങൾ ലീഫ് ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നല്ല RPM കിട്ടത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഒരു വീഡിയോയിൽ കാണുന്ന രീതിക്ക് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബോട്ടിന് നന്നായിട്ട് RPM കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലീഫ്. ഇനിയിപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഈ ഒരു മോട്ടറേക്ക് ഇടാൻ ഒരു ഷാഫ്റ്റ് കൂടി തയ്യാറാക്കണം. നമ്മളൊന്ന് വളച്ചെടുത്തിട്ടുണ്ട്. കൃത്യം ഒന്ന് കാറ്റ് ടൈം ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് വളച്ചെടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബോട്ടിന്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ട്രാൻസ്മീറ്റർ ഒക്കെ ശരിയാക്കി കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഈ ഒരു ലിവർ അമർത്തുമ്പോൾ ഈ ഒരു മോട്ടർ തിരിയും. അതേമാതിരി ഈ ഒരു ലിവർ അമർത്തുമ്പോൾ ഈ ഒരു മോട്ടറും തിരിയും. പിന്നെ നമ്മുടെ ആകാശവാണി ഉണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ നമുക്ക് ഈ ഒരു ആകാശവാണി നീട്ടി കൊടുക്കണം. ഓക്കെ, വരും. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു കുളത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു കുളം നമ്മൾ കുത്തിയത് തന്നെ വെള്ളമില്ലായിട്ട് കുത്തിയതാണ്. വെള്ളം ഇല്ലാതെ നമ്മൾ കുത്തിയതല്ല. ആദ്യം ഈ വെള്ളത്തിലൊക്കെ ആദ്യം ചപ്പു ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കടന്നിരുന്നു കുളം. അപ്പോൾ അലക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ അമ്മയും നമ്മളെ അമ്മ അങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ കൂടി നമ്മളും ഉണ്ടായിരുന്നു കേട്ടോ ഒപ്പം. അപ്പോൾ നമ്മുടെ ക്യാമറ അച്ഛനും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കൂടിയിട്ട് ഈ ഒരു കുളം കുത്തി ഈ ഒരു ചപ്പൊക്കെ മാറ്റി റെഡിയാക്കിയാണ്. പിന്നെ ഇതിൽ ചപ്പൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു കുളത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുളത്തില് നമ്മളൊരു ഇവിടെ ഒരു ബോട്ട്, ഇവിടെ പാമ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നേരത്തെ ഇവിടെ നമുക്ക് മുട്ടമാമ്പ് നടന്നിരുന്നു. ഫ്രണ്ട്സ്, നമ്മളെ ബോട്ട് നല്ല ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്ത് നമ്മളെ കയ്യിലേക്ക് വന്നിട്ടുണ്ട്. ബോട്ട് നമ്മൾ റൗണ്ട് അടിക്കുകയാണ്. ബോട്ട് നന്നായിട്ട് പ്രോപ്പറായിട്ട് റൗണ്ട് അടിച്ച് വരുന്നുണ്ട്. കുളത്തിന്റെ മീനുകളൊക്കെ ഞെട്ടിയതൊന്നും നമ്മളെ
നമ്മളെ ബോട്ടിനെ കണ്ടിട്ട്. വിട്ടോക്കാം. നമ്മളെ ബാക്കിലാണ് ബോട്ട് വന്നിരിക്കുന്നത്. നമ്മളെ ബോട്ട് ബാക്കിലോട്ട് പോയി. നമ്മളെ ബോട്ട് മുന്നിക്കാണ് വന്നിരിക്കുന്നത്. നമ്മളൊരു ബോട്ട് തേങ്ങനെ കൊണ്ട് ഉണ്ടിട്ടാണ് വരുന്നത്. ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ബോട്ട് വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായില്ലേ? അപ്പൊ നമ്മൾ ഈ ഒരു ആന്റിന വെച്ചിരിക്കുന്നത് റേഞ്ച് കുറച്ച് കിട്ടാനാണ്. അത് പിന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത് അതാണ്. അപ്പൊ നമ്മളത്തെ ബോട്ട് അടിപൊളിയായിരുന്നു. നമ്മുടെ ബോട്ട് ഗംഭീരമായിട്ടാണ് നമ്മളെ വെള്ളത്തിൽ കൂടി പോണത്. നന്നായിട്ട് തന്നെ ലാൻഡ് ചെയ്ത് നമ്മളെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ട്. അത്ര വരെ ഓടിച്ചിട്ട് ഒരു കംപ്ലൈന്റും നമ്മുടെ ബോട്ടിന് ഒരു ഡാമേജ് ഇല്ല. നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, ഒരു കേടുമില്ല. അപ്പോൾ ഇതിൽ നല്ല ബോട്ട് നമുക്ക് വലുതൊക്കെ ഉണ്ടാക്കിയെടുക്കാം. വലിയ കുപ്പിയൊക്കെ വെച്ച് വലുത് നിർമ്മിച്ചെടുക്കാം. ഞാനിവിടെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു ബോട്ട് നിർമ്മിച്ചെടുത്തത്. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസ് കിട്ടാൻ വേണ്ടി നിക്ടെക് എന്ന് പറഞ്ഞ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതിലും നല്ല കിടിലൻ വീഡിയോസുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്കും ക്യാമറ മച്ചാൻ നിയാസിനോടൊപ്പം ഇറ്റ്സ് മീ അർജുൻ സൈനിങ് ഓഫ്.